കംഫർട്ടബിൾ ആയി യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഹിയറിംഗ് എയ്ഡ്സ് അന്വേഷിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ ഇനി വിഷമിക്കേണ്ട. 16 വർഷത്തെ പാരമ്പര്യമുള്ള ഗ്ലോബൽ ഹിയറിംഗ് എയ്ഡ് സെന്ററിൽ നിങ്ങൾക്ക് അതിനുള്ള സൊല്യൂഷനും ഉണ്ട്. 12,000 രൂപയിൽ തുടങ്ങുന്ന ഹിയറിംഗ് എയ്ഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഗ്ലോബൽ ഹിയറിംഗ് എയ്ഡ് സെന്ററിൽ അവൈലബിൾ ആയിട്ടുള്ള റീചാർജബിൾ ബ്ലൂടൂത്ത് സപ്പോർട്ടിൽ വരുന്ന ഹിയറിംഗ് എയ്ഡ്സ് നിങ്ങൾക്ക് നോർമൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നത് പോലെ ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ഫോൺ കോൾസ് അറ്റൻഡ് ചെയ്യാനും പാട്ട് കേൾക്കാനും സാധിക്കുന്നു. വാട്ടർ പ്രൂഫ് ആൻഡ് വാട്ടർ റെസിസ്റ്റൻസ് ആയിട്ടുള്ള ഹിയറിംഗ് എയ്ഡ്സും ഇവിടെ അവൈലബിൾ ആണ്. 0 ഇൻട്രസ്റ്റിൽ EMI പ്രൊവൈഡ് ചെയ്യുന്നതിനാൽ ഏറ്റവും മികച്ച ഹിയറിംഗ് എയ്ഡ്സ് നിങ്ങൾക്ക് ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നു. മാത്രമല്ല 2 മുതൽ 4 വർഷം വരെ വാറന്റി നൽകുന്ന ഹിയറിംഗ് എയ്ഡ്സും അതുപോലെ 3 മണിക്കൂർ ചാർജ് ചെയ്താൽ 1 മുതൽ 2 ദിവസം വരെ ഉപയോഗിക്കാവുന്ന ഹിയറിംഗ് എയ്ഡ്സും ഗ്ലോബൽ ഹിയറിംഗ് എയ്ഡ് സെന്ററിൽ അവൈലബിൾ ആണ്. ഗ്ലോബൽ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെ ലൊക്കേഷൻസ് വരുന്നത് എറണാകുളം, കടവന്ത്ര, എടപ്പള്ളി, തൃശൂർ, പൊൻകുന്നം, കുന്നംകുളം, കോഴിക്കോട്, മാവൂർ റോഡ് ജംഗ്ഷൻ, പെരിന്തൽമണ്ണ, ശാന്തിനഗർ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. Global, your trusted hearing care partner.